പ്രിയ സഹൃദയരെ, ഇതാ ഗാനവീഥിയുടെ ഈ യാത്രയിൽ മറ്റൊരു സുവർണ നിമിഷത്തിലേക്ക് സ്വാഗതം. ഗാനകൗതുകം 1-ാം ഭാഗത്തിൻ്റെ പ്രകാശന ചടങ്ങ് അറിവിൻ്റെയും സാഹിത്യ സ്നേഹത്തിൻ്റെയും സംഗീതാസ്വാദനത്തിൻ്റെയും മനോഹരമായ സംഗമമായി മാറിയിരുന്നു. പ്രഗത്ഭരായ അക്കാദമിക് വ്യക്തിത്വങ്ങൾ, ഭാഷാ പണ്ഡിതർ, സാഹിത്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, സഹപ്രവർത്തകർ, വിദ്യാർത്ഥികൾ, സുഹൃത്തുക്കൾ, പുസ്തകപ്രേമികൾ കൂടാതെ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്നെത്തിയ അനേകം സദസ്യരുടെ സാന്നിധ്യം ഈ ചടങ്ങിനെ കൂടുതൽ അർത്ഥപൂർണമാക്കി. എൻ്റെ ശിഷ്യന്മാരും സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ഈ സന്തോഷ നിമിഷം എന്നോടൊപ്പം പങ്കിട്ടത് എൻ്റെ ജീവിതത്തിലെ വിലപ്പെട്ട അനുഭവങ്ങളിലൊന്നാണ്. മലയാളത്തിൻ്റെ ഇതിഹാസ ഗാനരചയിതാവ് വയലാർ രാമവർമ്മയുടെ പുത്രനും പ്രശസ്ത ഗാനരചയിതാവുമായ ശ്രീ വയലാർ ശരത്ചന്ദ്രവർമ്മയാണ് പ്രകാശനകർമ്മം ധന്യമാക്കിയത്. ആ സുന്ദര നിമിഷങ്ങളിലേക്കാണ് ഇനി നമ്മൾ ഒരുമിച്ച് സഞ്ചരിക്കുന്നത്. വീണ്ടും ഗാനവീഥിയിലൂടെ നമുക്കൊരുമിച്ച് യാത്ര തുടരാം. മലയാള ഗാനങ്ങളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന പ്രൊഫസർ വി നാരായണൻ നമ്പൂതിരിയുടെ ഗാനകൗതുകം പുസ്തകത്തിന്റെ പ്രകാശനം കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ നിർവഹിച്ചു. മലയാള ഗാനങ്ങളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന പ്രൊഫസർ വി നാരായണൻ നമ്പൂതിരിയുടെ ഗാനകൗതുകം പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നടന്നു. പറവൂർ പബ്ലിക് ലൈബ്രറി ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കേരള സാഹിത്യ പരിഷത്ത് ജനറൽ സെക്രട്ടറി ഡോക്ടർ നെടുമുടി ഹരികുമാറിന് പുസ്തകത്തിന്റെ ആദ്യ പ്രതി നൽകി കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. എഴുത്തുകാരനും പ്രക്ഷേപകനുമായ ഹരികുമാർ വാലേത്ത് ചടങ്ങിൽ അധ്യക്ഷനായി. ജില്ലാ വിദ്യാഭ്യാസ പരിശീലന കേന്ദ്രം റിട്ടയർഡ് സീനിയർ ലെക്ചറർ ശ്രീകുമാർ എസ് നായർ പുസ്തക പരിചയം നടത്തി. പ്രൊഫസർ ആർ രാമരാജവർമ്മ, ഫാദർ ജസ്റ്റിൻ ആലുക്കൽ, CMI ഡോക്ടർ കെ രാജൻ ജോസഫ്, ഡോക്ടർ എസ് അജയ്കുമാർ എന്നിവർ സംസാരിച്ചു. KP പ്രീതി ചടങ്ങിന് സ്വാഗതവും ഗ്രന്ഥകാരൻ പ്രൊഫസർ വി നാരായണൻ നമ്പൂതിരി നന്ദിയും പറഞ്ഞു. അതുല്യ സാഹിത്യ സൃഷ്ടികളായ ശ്യാമസുന്ദര പുഷ്പമേ, പ്രേമ ഭിക്ഷുകി, സുഖമെവിടെ ദുഃഖമെവിടെ, അല്പാന്തകാലത്തോളം തുടങ്ങിയ നിത്യഹരിത ഗാനങ്ങളുടെ ശോഭയും അനശ്വരതയും പൂർണ്ണമായി ഏതൊരു ആസ്വാദകനും ഗ്രഹിക്കാൻ കഴിയുന്ന അനുഭവം പകർന്നു നൽകുന്ന അത്യപൂർവമായ ഗ്രന്ഥമാണ് ഗാനകൗതുകമെന്ന് യോഗത്തിൽ ചൂണ്ടിക്കാട്ടി.